അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ആളുകൾക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വതആല ആരോഗ്യവും സന്തോഷവും ഉള്ള ജീവിതം നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ മലബന്ധ പ്രശ്നമുള്ള ആളുകൾക്ക് അഥവാ കൃത്യമായിട്ട് കാഷ്ടം പുറത്തു പോകാത്ത ആളുകൾക്ക് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു മരുന്ന് നിർദ്ദേശിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. പരമ്പരമായിട്ട് വളരെയധികം ഫലം ചെയ്യുന്ന ഒരു മരുന്നാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് ആളുകൾക്ക് നിത്യമായിട്ട് ഈ മലബന്ധ പ്രശ്നങ്ങളുണ്ടാകാം. ഒരിക്കലും കൃത്യമായിട്ടൊന്നും കക്കൂസ് പോകില്ല, മലം കൃത്യമായിട്ട് പുറത്തു പോകില്ല, വല്ലാത്തൊരു അസ്വസ്ഥതയായിരിക്കും അത്തരം ആളുകൾക്ക്. അത്തരം ആളുകൾക്ക് ഏറ്റവും ഫലം ചെയ്യുന്ന ഒരു മരുന്നാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് 150 ഗ്രാം സുന്നാമാക്കിയാണ്. സുന്നാമാക്കി വൈദ്യമായിട്ട് ഷോപ്പുകളിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ഒരു മരുന്നാണ്. 150 ഗ്രാം സുന്നാമാക്കി വാങ്ങി അതിൻ്റെ വേസ്റ്റുകളൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി ഉണക്കിയാൽ ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ കിട്ടിയതാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് കഴുകി ഉണക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ട് ഉണക്കി വറുത്ത് പൊടിക്കുക, നൈസ് പൊടിയായി പൊടിക്കുക. പൊടിച്ചതിന് ശേഷം ഈ 150 ഗ്രാം സുന്നാമാക്കിയിലേക്ക് 200 ml നല്ല തേനൊഴിക്കുക. തേനൊഴിച്ചുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. 150 സുന്നാമാക്കിയിലേക്ക് 200 ml ആണ് നമുക്ക് തേൻ വേണ്ടത്. ആ തേനിട്ടുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഈ മരുന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം എല്ലാ ദിവസവും രാത്രി കിടക്കുന്ന സമയത്ത് ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം 1 സ്പൂണ് ഇത് എടുത്ത് കഴിക്കുക. ഈ മരുന്ന് നിത്യമായിട്ട് ഭക്ഷണം കഴിച്ച ശേഷം 1 സ്പൂണ് കഴിക്കുകയാണെങ്കിൽ രാവിലെ കൃത്യമായിട്ട് നല്ല രീതിയിൽ ഒരു മലബന്ധ പ്രശ്നവുമില്ലാത്ത രീതിയിൽ നന്നായിട്ട് പുറത്തു പോകും. ഇങ്ങനെ ഇത് തീരുന്നത് വരെ നാം ഉപയോഗിക്കുമ്പോൾ നമ്മുടെ വയറ് നന്നായിട്ട് ക്ലീൻ ആകുകയും അതോടൊപ്പം പിന്നീട് ഈ മലബന്ധ പ്രശ്നമില്ലാത്ത രീതിയിൽ നമുക്ക് എല്ലാ പ്രശ്നത്തിനും പരിഹാരം കാണാനും ഇത് വളരെ ഉപകാരപ്പെടുന്ന ഒരു മരുന്നാണ്. നിങ്ങൾ ഉപയോഗിക്കുക. പ്രിയപ്പെട്ടവരെ, ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കാനുള്ളത്, ഞാൻ മുമ്പൊരു എപ്പിസോഡിൽ ഓർമ്മപ്പെടുത്തിയതാണ്, മലബന്ധ പ്രശ്നമുള്ള ആളുകൾക്ക് ഏറ്റവും നല്ല മറ്റൊരു വഴി എന്ന് പറയുന്നത് രാവിലെ ഉറക്കമെണീറ്റ ഉടനെ 1 ഗ്ലാസ് വെള്ളമെങ്കിലും ഈ മലബന്ധ പ്രശ്നമുള്ള ആളുകൾ എണീറ്റ ഉടനെ തന്നെ കുടിക്കുക. 1 ഗ്ലാസ് വെള്ളമെങ്കിലും പച്ചവെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഇത് കോൾഗേറ്റ് ഉപയോഗിച്ച് പല്ല് ക്ലീനാക്കുന്നതിന് മുമ്പാണ് ഞാൻ പറഞ്ഞത്. പല്ല് ക്ലീനാക്കിയ ശേഷം 1 ഗ്ലാസ് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ അന്ന് പറഞ്ഞിട്ടുള്ളത്. ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് ഈ മലബന്ധ പ്രശ്നമുള്ള ആളുകൾക്ക് എത്രയും നല്ല ക്ലിയറായിട്ട് മലബന്ധം പോവാൻ വേണ്ടി 1 ഗ്ലാസ് പച്ചവെള്ളം എണീറ്റ ഉടനെ കുടിക്കുക. ഇങ്ങനെ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ മലബന്ധ പ്രശ്നം പൂർണ്ണമായിട്ട് നമുക്ക് മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. ഏത് മരുന്നാണെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുക എന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി എല്ലാ ആളുകൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാ ആളുകൾക്കും ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഉസ്താൻ്റെ ഹിമമി എയർ ഓയിൽ ഞാൻ തേക്കിലൊടുങ്ങി 12 ദിവസത്തേക്ക് തേക്കിലൊടുങ്ങി. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. താരനെൻ്റെ പൂർണ്ണമായും താരൻ തന്നെ പോയി. ആദ്യം ഇങ്ങനെ നോക്കിയ താരൻ കാണായിരുന്നു, ഇപ്പോൾ പൂർണ്ണമായും പോയി. മുടികൊഴിച്ചിൽ ഒരു 80% മുടികൊഴിച്ചിൽ പോയിട്ടുണ്ട് എൻ്റെ. ഞാൻ 12 ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല റിസൾട്ടാണ് ഉസ്താ, എനിക്ക് നല്ല റിസൾട്ട് കിട്ടി.